ബംഗളൂരു സ്ഫോടന കേസിൽ പിഡിപി നേതാവ് അബ്ദുൾ നാസർ മദനിയുടെ ജാമ്യാപേക്ഷ കർണാടക ഹൈക്കോടതി തള്ളി. ആരോഗ്യപരമായ കാരണങ്ങളാൽ ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു മദനിയുടെ ആവശ്യം. പോലീസ് കസ്റ്റഡിയിൽ വച്ച് മദനിക്ക് ചികിത്സ തേടാവുന്നതാണെന്ന് ജഡ്ജി ചൂണ്ടിക്കാണിച്ചു. നേരത്തെ സുപ്രീംകോടതി മദനിക്ക് ജാമ്യം നിഷേധിച്ചിരുന്നു. ഒന്നര വർഷത്തിലധികമായി ബാംഗ്ലൂരിലുള്ള പരപ്പൻ അഗ്രഹാര സെൻട്രൽ ജയിലിലാണ് മദനി കഴിയുന്നത്. 2008 ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയം സ്ഫോടന കേസിലാണ് മദനിയെ അറസ്റ്റ് ചെയ്തത്. ഈ വിഷയമാണ് ന്യൂസ് അവർ ഇന്ന് വിശദമായി പരിശോധിക്കുന്നത്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വിവിധ പ്രതിനിധികൾ ഈ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് കാളീശ്വരൻ രാജ് ചേരുന്നു. ശ്രീ കാളീശ്വരൻ രാജ്, അബ്ദുൾ നാസർ മദനിക്ക് ചികിത്സയ്ക്കായി ജാമ്യം നിഷേധിച്ച കോടതി നടപടി ഒരർത്ഥത്തിൽ മനുഷ്യാവകാശ ലംഘനമെന്ന് വ്യാഖ്യാനിക്കാവുന്നതാണോ? വാസ്തവത്തിൽ ജാമ്യമാണ് നിയമം. ജാമ്യ നിഷേധം അപവാദവും ബെയിൽ ഈസ് ദ റൂൾ ആൻഡ് ജയിൽ ദ എക്സെപ്ഷൻ എന്നുള്ളതാണ് ആംഗ്ലോ സാക്സൺ നിയമവ്യവസ്ഥ പാലിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ. ഇന്ത്യ അടക്കമുള്ള ലിബറൽ ജനാധിപത്യ രാജ്യങ്ങളുടെ ക്രിമിനൽ നിയമ വ്യവസ്ഥയുടെ മുഖമുദ്ര. പക്ഷേ എന്ന് വെച്ച് ശ്രീ മദനി മുൻകാലങ്ങളിൽ പ്രതിനിധാനം ചെയ്ത തീവ്രവാദപരമായ ഭീകരവാദം എന്ന് തന്നെ പറയാവുന്ന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് ആരും പറയുകയില്ല, ഞാനും പറയുകയില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ വളരെ രോഗാതുരനായി നിൽക്കുന്ന വാർദ്ധക്യത്തിന്റെയും രോഗങ്ങളുടെയും പിടിയിലകപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഈ വിചാരണ നടക്കാതെ ഇത്രയും കാലം, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ വളരെ നീണ്ട 9 വർഷങ്ങളിലെ കാരാഗ്രഹ വാസത്തിന് ശേഷം, വിചാരണ കൂടാതെയുള്ള കാരാഗ്രഹ വാസത്തിന് ശേഷം വീണ്ടും ഇത്രയും കാലം തുടർച്ചയായി ജയിലിലിടുകയും അതിനുശേഷം വിചാരണ നടക്കാതെ കാര്യങ്ങൾ അനന്തമായി നീണ്ടുപോവുകയും ചെയ്യുമ്പോൾ പോലും ഇന്ത്യയിലെ പരമോന്നത കോടതിക്ക് പോലും ഈ കാര്യത്തിൽ മനുഷ്യാവകാശത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രയോഗിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത് വാസ്തവത്തിൽ നിർഭാഗ്യകരമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഞെട്ടിപ്പിക്കുന്നതാണ്. സുപ്രീംകോടതി ഈ കാര്യത്തിൽ കാണിച്ചിട്ടുള്ള നിസ്സംഗത വാസ്തവത്തിൽ ക്രൂരമാണ്, മനുഷ്യാവകാശ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് തന്നെ ഞാൻ പറയും. ഇത് പറയുവാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാരണം, പലപ്പോഴും ജാമ്യം സംബന്ധിക്കുന്ന തത്വങ്ങൾ നമ്മുടെ 1980 സിബിയ കേസിൽ സുപ്രീംകോടതി ജാമ്യം സംബന്ധിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ മുന്നോട്ട് വെച്ചത്. പിന്നീട് 2011 മറ്റൊരു കേസിൽ സുപ്രീംകോടതി ഒരിക്കൽ പറയുകയുണ്ടായി, സീതാറാം സജിലിംഗപ്പയുടെ കേസിൽ ജാമ്യമാണ് നിയമം, ജാമ്യ നിഷേധം അപവാദമെന്ന്. പലപ്പോഴും ഇന്നത്തെ അവസ്ഥയിൽ മദനിയുടെ കേസിൽ ഏതെങ്കിലും ഒരു അന്വേഷണത്തെ അയാൾ അട്ടിമറിക്കുമെന്നോ, ഇല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യ വിട്ട് പോകുമെന്നോ, ഇല്ലെങ്കിൽ അതിനൊക്കെ തന്നെ മുൻകരുതൽ എടുക്കാനുള്ള സാഹചര്യങ്ങളും സാങ്കേതിക മാർഗങ്ങളും നിലവിലുള്ള ഒരു രാജ്യത്ത് ഈ രോഗാവസ്ഥയിൽ അദ്ദേഹത്തെ തുടർച്ചയായി ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജയിലിലിടുന്നത് വാസ്തവത്തിൽ ഒരു പരിഷ്കൃത ജനാധിപത്യത്തിന് ചേർന്ന രീതിയല്ല എന്ന് നിസ്സംശയം ഞാൻ പറയും. അഡ്വക്കേറ്റ് കാളീശ്വരൻ രാജ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 2 മദനിയുടെ ബന്ധുക്കൾ ജാമ്യത്തിനായി ഈ വിചാരണ കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള നെട്ടോട്ടത്തിലാണ്. സുപ്രീം കോടതിയും ജാമ്യം അനുവദിച്ചില്ല. ഇപ്പോൾ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ചികിത്സയ്ക്ക് വേണ്ടിയാണ് വീണ്ടും ജാമ്യാപേക്ഷയുമായി എത്തുന്നത്. ഉപാധികളോടെ ജാമ്യം മതിയെന്ന് ആവശ്യപ്പെടുന്നു, ബംഗളൂരു വിട്ടുപോകില്ലെന്ന് ഉറപ്പ് നൽകുന്നു. എന്നിട്ടും ജാമ്യം അനുവദിക്കുന്നത് പുറത്തു പോകാനുള്ള, ജാമ്യം തേടുന്നത് പുറത്തു പോകാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണെന്ന പ്രോസിക്യൂഷന്റെ വാദം ഹൈക്കോടതിക്ക് അംഗീകരിക്കേണ്ടി വരുന്നത് പ്രോസിക്യൂഷന്റെ നിലപാടുകളുടെ സാധുത പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കുമോ? ഈ കാര്യത്തിൽ, മദനിയുടെ കാര്യത്തിൽ മുൻപുള്ള സുപ്രീം കോടതിയുടെ ഇടപെടലുകളും ഇപ്പോൾ ഉണ്ടായ നീതിന്യായ ഇടപെടലുകളും ഒക്കെ തന്നെ കാണിക്കുന്നത് ഈ കാര്യത്തിൽ തീവ്രവാദം സംബന്ധിക്കുന്ന, ഭീകരവാദം സംബന്ധിക്കുന്ന കേസുകൾ ഉണ്ടാകുമ്പോൾ കോടതികൾ പലപ്പോഴും പ്രോസിക്യൂഷൻ വാദങ്ങളെ അതുപോലെ, ഇല്ലെങ്കിൽ ആ പ്രോസിക്യൂഷൻ വാദങ്ങൾക്ക് പലപ്പോഴും അവ അർഹിക്കുന്നതിൽ കവിഞ്ഞ സ്വീകാര്യത നൽകുന്നു, ഇല്ലെങ്കിൽ അവയെ ആ അർത്ഥത്തിൽ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും വളരെ സന്തുലിതമായി കാര്യങ്ങളെ കാണുന്നതിൽ നിന്ന്
യാഥാർത്ഥ്യബോധത്തോടുകൂടി കാര്യങ്ങളെ കാണുന്നതിൽ നിന്ന് കോടതികൾ പോലും പുറകോട്ട് പോകുന്നു എന്നുള്ളത് വാസ്തവത്തിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഈ കേസിൽ തന്നെ നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ ജാമ്യനിഷേധത്തിന്റെ തുടർച്ചയായി വല്ല നിർഭാഗ്യകരമായ അവസ്ഥയും ഉണ്ടാകുകയാണെങ്കിൽ എത്രമാത്രം അത് നമ്മുടെ നിയമവ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും, എത്രമാത്രം അത് നമ്മുടെ നിയമവ്യവസ്ഥയെ കളങ്കപ്പെടുത്തും എന്നുള്ളത് കൂടി പക്വതയോടുകൂടി ചിന്തിക്കുവാനുള്ള ബാധ്യത നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്നവർക്കുണ്ട്. ഇന്ന് പലപ്പോഴും എന്തുകൊണ്ടെന്ന് അറിഞ്ഞുകൂടാ, പലപ്പോഴും രാജ്യത്ത് നടക്കുന്ന സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളിൽ പലപ്പോഴും വളരെ ഉപരിപ്ലവമായ എന്താണ് ഈ മണ്ണിൽ നടക്കുന്നത് എന്ന് കാണാനുള്ള പക്വത കാണിക്കാത്ത വിധത്തിൽ വളരെ ഉപരിപ്ലവമായ ഇടപെടലുകളാണ് കോടതികളുടെ ഭാഗത്തു നിന്ന് പല കേസുകളിലും നിർഭാഗ്യവശാൽ ഉണ്ടാകുന്നത്. ജാമ്യം പോലുള്ള കാര്യങ്ങളിൽ ആ രീതിയിലുള്ള അപക്വതയും ഉപരിപ്ലവതയും സംഭവിക്കുമ്പോൾ അത് സ്വാതന്ത്ര്യത്തിന്റെ തന്നെ നിഷേധമായി മാറുന്നു, ജനാധിപത്യത്തിന്റെ തന്നെ നിഷേധമായി മാറുന്നു. അതുകൊണ്ടാണ് അത്തരം ഉപരിപ്ലവത കേവലമായ അറിവുകേടിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ തന്നെ പ്രതിസന്ധിയാണ് എന്നുള്ള നിലയിലേക്ക് പരിണമിച്ചു പോകുന്നത്. ബിജെപി നേതാവ് ശ്രീ എം ജി രമേശും ചേരുന്നു. ശ്രീ എം ജി രമേശ്, മദനി രോഗാവസ്ഥയിലാണ്, അദ്ദേഹത്തിന് കാഴ്ചയില്ല, അദ്ദേഹത്തിന്റെ സ്ഥിതി അത്യന്തം വേദന നിറഞ്ഞതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ചികിത്സ തേടിക്കൊണ്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ആശുപത്രിയിലേക്ക് പോകണമെന്നുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പോലും അംഗീകരിച്ചു കൊടുക്കാനാവാത്ത വിധമുള്ള വാദങ്ങൾ നിരത്താൻ പ്രോസിക്യൂഷനെ പ്രേരിപ്പിക്കുന്നത് കർണാടക സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൂടിയാണോ? അല്ല, ഇത് സർക്കാരിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല വിനു. കാരണം കോടതിയുടെ മുമ്പാകെ ഒരു കേസ് വരുമ്പോൾ സാധാരണ നിലക്ക് പ്രോസിക്യൂഷൻ ജാമ്യത്തെ എതിർക്കുകയാണ് ചെയ്യുക. ഏത് പ്രോസിക്യൂട്ടറും ചെയ്യുന്ന കാര്യം മാത്രമേ കർണാടകത്തിലെ പ്രോസിക്യൂട്ടറും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് ഹാജരാകുന്ന വക്കീലിന് ജാമ്യം കൊടുക്കണമെന്ന് പറയുന്ന ഏർപ്പാട് നമ്മുടെ നാട്ടിലില്ലല്ലോ. അപ്പൊ ഇത് നിയമപരമായ നീതിന്യായ സംവിധാനത്തിലെ സ്വാഭാവികമായ നടപടിക്രമമാണ്. പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായി, ആ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് ജാമ്യക്ക് മദനിക്ക് ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് വാദിക്കാനും അത് കോടതിയെ ബോധ്യപ്പെടുത്താനും മദനിയുടെ വക്കീലിന് സാധിക്കാതെ പോയത് കോടതി മുറിയിലെ വാഗ്വാദത്തിന്റെ ഒരു പരാജയമായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. നീതിന്യായ സംവിധാനത്തിന്റെ സ്വാഭാവിക നടപടിക്രമമാണ്. സർക്കാരിന് പ്രത്യേകിച്ച് ഇടപെടാനൊന്നുമില്ല. അതുകൊണ്ട് സർക്കാരിനെ ഇതിൽ ആവശ്യമില്ലാതെ വലിച്ചെടുക്കേണ്ട കാര്യമില്ല. കാരണം ബാംഗ്ലൂരിലെ ഹൈക്കോടതി മാത്രമല്ലല്ലോ, സുപ്രീം കോടതിയിലും ജാമ്യം നിഷേധിക്കപ്പെട്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു സർക്കാരിന്റെയോ രാഷ്ട്രീയമല്ല, കോടതിയിൽ മദനിയുടെ ഭാഗത്ത് നിന്ന് വാദമുഖങ്ങൾ നിരത്താൻ സാധിച്ചില്ല ഒന്ന്. ഇതിന് ചില പശ്ചാത്തലം കൂടെ, ആ പശ്ചാത്തലം കൂടെ നമുക്ക് മനസ്സിലാക്കണം. മദനിക്ക് ജാമ്യം കിട്ടുവോ കിട്ടാതിരിക്കുവോ അതിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല. മദനിക്ക് ജാമ്യത്തിന് അർഹതയുണ്ടെങ്കിൽ ജാമ്യം കിട്ടണം, നിയമത്തിന്റെ ആനുകൂല്യം എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കണം എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ മദനിക്ക് ജാമ്യം നിഷേധിക്കപ്പെടുമ്പോൾ അതിൽ വലിയ മനുഷ്യാവകാശ ലംഘനവും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാരോട് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ സന്നദ്ധിക്ക വശാൽ, ഒരു അറസ്റ്റ് വാറണ്ട് നടപ്പിലാക്കാൻ വേണ്ടി ഒരു സംസ്ഥാനത്തെ പോലീസിന് എത്ര ദിവസം അൻവാശേരിയിൽ കാത്തുകിടന്നു? അത് സാധാരണ പൗരന്മാർ ഒരു അറസ്റ്റ് വാറണ്ടെങ്കിൽ ആ അറസ്റ്റ് വാറണ്ടിന് വിധേയമാവേണ്ടതാണ്. പക്ഷെ അബ്ദുൾ നാസർ മദനി അറസ്റ്റ് വാറണ്ടുമായി വന്നിട്ടുള്ള കർണാടക പോലീസിനെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ട് അൻവാർശേരിക്ക് മുമ്പിൽ എത്ര ദിവസക്കാലം കർണാടക പോലീസിന് കാത്തു നിൽക്കേണ്ടി വന്നു. ഇന്ന് ജനാധിപത്യത്തെക്കുറിച്ചും പൗരാവകാശത്തെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും നീതിനിഷേധത്തെക്കുറിച്ചും നിയമ സംവിധാനത്തെക്കുറിച്ചൊക്കെ വളരെ വാചാലമാവുന്ന ആളുകളൊന്നും തന്നെ ഒരു അറസ്റ്റ് വാറണ്ട് നടപ്പിലാക്കാൻ വേണ്ടി അൻവാർശേരിയുടെ മുമ്പിൽ കാത്തു കെട്ടി കിടക്കേണ്ടി വന്ന നമ്മുടെ നിയമപാലക സംവിധാനത്തിന്റെ ദുരുയോഗത്തെക്കുറിച്ച് ആരും പരിതപിച്ചില്ലല്ലോ. മദനി ഒരു അക്രമത്തിനും ആഹ്വാനം നൽകിയില്ല, മദനിയുടെ അനുയായികൾ ആരും ഒരു അക്രമത്തിനും മുതിർന്നില്ല. അദ്ദേഹം തന്നെ അറസ്റ്റിന് കീഴ്പ്പെടുകയും സമാധാനപരമായി തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോവുകയുമായിരുന്നു. അത് ഇപ്പോഴുള്ള നീതി നിഷേധത്തിനോ മനുഷ്യാവകാശ നിഷേധത്തിനോ ഒരു ന്യായീകരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ശരിയാണോ? നിങ്ങളിത് പരസ്പരം കൂട്ടി വായിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് അന്ന് സമാധാനത്തിൽ നിന്ന് ആഹ്വാനം ചെയ്തതല്ല. അന്ന് നമുക്ക് അൻവാർശയിൽ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം എല്ലാവർക്കും ഓർമ്മയുണ്ട്, ആരും മറന്നു പോയിട്ടില്ല. മദനി ആഗ്രഹിച്ച സമയത്ത് മാത്രമേ അദ്ദേഹം അറസ്റ്റ് തയ്യാറായില്ല. അങ്ങനെയാണോ സാധാരണ ഒരു കേസിലെ പ്രതി ആഗ്രഹിക്കുന്ന സമയത്താണോ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത്? അറസ്റ്റ് വാറണ്ടുമായി കാത്തു എത്ര ദിവസം? ഒന്നും രണ്ടും മൂന്നും ദിവസമല്ല, ഏഴ് എട്ട് ദിവസക്കാലം ഒരു പോലീസ് കാത്തു കിടക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും പ്രതികാരമാണോ ഇപ്പോൾ ചികിത്സയ്ക്ക് പോലും
വിദഗ്ധ ചികിത്സയ്ക്ക് പോലും ജാമ്യം നൽകില്ല എന്ന നിലപാടിലേക്ക്, ജാമ്യം കൊടുക്കരുത് എന്ന നിലപാടിലേക്ക് പ്രോസിക്യൂഷൻ എത്തിക്കുന്നത്? ഒരിക്കലുമല്ല, അങ്ങനെ സർക്കാർ അല്ലല്ലോ നിലപാടെടുത്തിട്ടുള്ളത്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് അവതരിപ്പിച്ചത്. അത് വിനു മനസ്സിലാക്കേണ്ടത്, ഏത് കേസിലും പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഹാജരാകുന്ന വക്കീൽ സമർപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സമർപ്പിച്ചുള്ളൂ. അതിനപ്പുറത്ത് എന്തെങ്കിലും തരത്തിൽ ഒരു പ്രത്യേകതയോ ഒരു പ്രതികാര ബുദ്ധിയോ ഒന്നും ഗവൺമെന്റ് കാണിച്ചില്ല, ഗവൺമെന്റിന് ആവശ്യമില്ല. കോടതിയിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് പറയേണ്ട കാര്യങ്ങൾ പറയും. അതിനപ്പുറത്ത് ഞാൻ ചോദിക്കട്ടെ, എല്ലാ കേസിലും അങ്ങനെയല്ലേ ഉണ്ടാവുന്നത്? അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളും ചേരുന്നു. ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ശ്രീ എം ഡി രമേശ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് നിയതി നിർവഹണത്തിന്റെ മാത്രം പ്രശ്നമാണ്, പ്രോസിക്യൂഷൻ സർക്കാരിന് വേണ്ടി അല്ല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, നിയമപരമായ കാര്യങ്ങൾ. ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പ്രോസിക്യൂഷൻ പറയുന്നത് വളരെ സ്വാഭാവികമാണ്, അതുമാത്രമേ കർണാടകത്തിലും സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ സർക്കാരിന്റെ താല്പര്യം എന്ന രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ലെന്നാണ്. അല്ല, കർണാടക സർക്കാരിന്റെ നിലപാടിനെ കുറിച്ച് ഞാനിപ്പോൾ കാര്യമായ വിമർശനം നടത്തുന്നില്ല. കാരണം സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചാലും അതിനുപരിയായി ന്യായവും നീതിയും നോക്കി ഉത്തരവ് നൽകുന്നതിനുള്ള അധികാരം കോടതിക്കുണ്ട്. കോടതി ഇതിപ്പോൾ രണ്ടാം റൗണ്ടാണ്, ഒരു റൗണ്ട് പൂർത്തിയാക്കി സുപ്രീം കോടതി വരെ എത്തിയതാണ്. പക്ഷെ ഒരിക്കൽ പോലും ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഹൈക്കോടതിയോ എന്തുകൊണ്ട് മദനിക്ക് ജാമ്യം നിഷേധിക്കുന്നു അതിന് കാരണങ്ങൾ പറഞ്ഞിട്ടില്ല. രമേശ് പല കാരണങ്ങളും ഒക്കെ കണ്ടുപിടിക്കുന്നുണ്ട്, കോടതിയുടെ മനസ്സിലും പലതും കാണുമായിരിക്കാം, പക്ഷെ അതൊന്നും കോടതി എഴുതിയിട്ടില്ല. ജാമ്യത്തെ സംബന്ധിച്ച് വ്യക്തമായ വ്യവസ്ഥകൾ നമ്മുടെ നിയമത്തിലുള്ളപ്പോൾ, സുപ്രീം കോടതി വിധികളിൽ നിർദ്ദേശങ്ങളുള്ളപ്പോൾ അതിലേത് ഘടകത്തെ അടിസ്ഥാനമാക്കിയാണ് ജാമ്യം നിഷേധിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം കോടതിക്കുണ്ട്. കോടതി ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നില്ല എന്ന് മാത്രമല്ല, പ്രോസിക്യൂട്ടർ പറയുന്ന കാര്യങ്ങൾ അത് മുഴുവൻ സത്യമാകണമെന്നില്ല, പല കളവുകളും പറയുന്നുണ്ട്. അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് മദനിക്ക് വീണ്ടും വീണ്ടും ജാമ്യം നിഷേധിക്കുകയാണ്. അതാണ് നീതി നിഷേധമായി നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷേ ഒരു കാര്യം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ചികിത്സ അനുവദിച്ചിട്ടുണ്ട്, സ്വന്തം ചെലവിൽ വിദഗ്ധ ചികിത്സ തേടാം, പക്ഷേ കുടുംബാംഗങ്ങളെ കൂടെ നിൽക്കാൻ അനുവദിക്കില്ല, പോലീസുകാരുടെ സാന്നിധ്യത്തിൽ മാത്രമാവണം എന്ന് കൂടി കോടതി പറയുമ്പോൾ മദനിയുടെ രോഗാവസ്ഥ നിയമ സംവിധാനം കണക്കിലെടുക്കുന്നുണ്ടെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? മദനിയുടെ രോഗാവസ്ഥ പൂർണ്ണമായും കോടതിക്ക് ബോധ്യമാകുന്ന രീതിയിലുള്ള രേഖകൾ സർട്ടിഫിക്കറ്റിലൂടെ ഹാജരാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു കാലില്ല എന്ന് നമുക്കറിയാം, ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു, രണ്ടാമത്തെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രമേഹ രോഗം മൂർച്ഛിച്ചിരിക്കുന്നു. ഈ അവസ്ഥയിൽ ഒരാൾ, നിസ്സഹായനായ ഒരാൾ, കാഴ്ച പോലും കുറഞ്ഞ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആശുപത്രിയിൽ കിടക്കുമ്പോൾ അയാളുടെ ഒരു ബന്ധുവിനെ സഹായിയായി നിർത്താൻ പോലും കോടതി അനുവദിച്ചിട്ടില്ല. ജയിലിൽ പോലും അയാൾക്കൊരു സഹായിയുണ്ട്, ഒരു സഹതടവുകാരൻ്റെ സഹായമുണ്ട്. ഇവിടെ പോലീസുകാരൻ്റെ നിരീക്ഷണത്തിൽ ഏകനായി ഒരു ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. അവിടെ തന്നെ മദനിയുടെ പണം മുടക്കി മദനിക്ക് ചികിത്സ നടത്താം, അതാണ് കോടതി നൽകിയിരിക്കുന്ന വിധി. അതൊരു സൗജന്യമോ ഔദാര്യമോ അല്ല, ചികിത്സയ്ക്കുള്ള സൗകര്യം നൽകണമെന്ന് സുപ്രീം കോടതി തന്നെ നേരത്തെ നിർദ്ദേശം നൽകിയിട്ടുള്ളതുമാണ്. തിരിച്ചെത്താം. അഡ്വക്കേറ്റ് കാളീശ്വരൻ രാജ്, ഇനി രണ്ടാമതായി ഉയരുന്ന ചോദ്യം, മദനിയെ പോലെയുള്ള നിരവധി ആളുകൾ ജയിലിൽ കഴിയുന്നു തീവ്രവാദ കേസുകളുമായി ബന്ധപ്പെട്ട്. മദനിയുടെ കാര്യം കൂടെ നിൽക്കട്ടെ, ഒരുപാട് കാലം വിചാരണ തടവുകാരായി ജയിലിൽ കിടന്ന് ഒടുവിൽ കുറ്റക്കാരിൽ നിന്ന് കണ്ട് പുറത്തു വന്ന ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ട്. തീവ്രവാദ കേസുകളിൽ ഒരുപാട് കാലം ഒരു കാരണവുമില്ലാതെ തടവനുഭവിച്ച് പിന്നീട് പുറത്തിറങ്ങേണ്ടി വന്ന് തൊഴിൽ പോലും ചെയ്ത് ജീവിക്കാൻ സാഹചര്യമില്ലാത്ത ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. മുസ്ലിം എന്നുള്ള ഒരു പേരിൻ്റെ പേരിൽ മാത്രം സംശയിക്കപ്പെട്ട് കേസുകളിൽ ഉൾപ്പെട്ട നിരവധി ആളുകളുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ നിയമവ്യവസ്ഥയാണോ? പ്രത്യേകിച്ച് അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട് പോലെ, എക്സ്പ്ലോസീവ് ആക്ട് പോലെയുള്ള പല നിയമങ്ങളും ഫലത്തിൽ നിരപരാധികളെ കൊടുക്കുന്നതിനുള്ള ഒരു മാർഗമായി പരിണമിക്കുന്നുണ്ടോ? ഉണ്ട് എന്നുള്ളത് ഇന്ത്യൻ അനുഭവമാണ്. ഈ ടാഡയുടെ കാര്യത്തിൽ 5 വർഷക്കാലത്തെ ടാഡ അറസ്റ്റുകളെ കുറിച്ച് ജസ്റ്റിസ് രംഗനാഥ മിശ്ര അധ്യക്ഷനായ ഒരു കമ്മീഷൻ പഠനം നടത്തുകയുണ്ടായി. ആ പഠനത്തിൽ കണ്ട ഒരു കാര്യം, ഈ പഠനം നടത്തപ്പെട്ട 5 വർഷത്തെ കാലയളവിനുള്ളിൽ ഏതാണ്ട് 80,000 ടാഡ അറസ്റ്റുകൾ നടക്കുകയുണ്ടായി. അതിലൊക്കെ തന്നെ വിചാരണ കൂടാതെ പത്രപ്രവർത്തകരെ, ട്രേഡ് യൂണിയൻ നേതാക്കളെ, ബുദ്ധിജീവികളെ, സാധാരണ മനുഷ്യാവകാശ പ്രവർത്തകരെ ഒക്കെ തന്നെ ജയിലിൽ വെക്കുകയുണ്ടായി. അവസാനം ശിക്ഷ വരുമ്പോൾ ശിക്ഷിക്കപ്പെട്ടത് 0.8% 80,000 വിചാരണ കൂടാതെ തടവിൽ കഴിയേണ്ടി വന്ന ആളുകളുടെ ഇടയിൽ
പോയിന്റ് 8% ആളുകൾ മാത്രമാണ് എന്തെങ്കിലും കുറ്റം ചെയ്തതായി കോടതികൾ അവസാനം കണ്ടെത്തിയത്. ഇത് വാസ്തവത്തിൽ 80s ഹുസൈന റോഹാട്ടൂണിന്റെ കേസ് തൊട്ട് സുപ്രീം കോടതി പറഞ്ഞ നിയമ തത്വത്തിനെതിരാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ രീതിയിലുള്ള മുൻവിധിയോടുകൂടിയിട്ടുള്ള സമീപനം എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ടാഡയുടെ ഭരണഘടനാ സാധുത സുപ്രീം കോടതി ശരിവെക്കുകയാണ് ചെയ്തത്, പോട്ടയുടെ ഭരണഘടനാ സാധുത സുപ്രീം കോടതി ശരിവെക്കുകയാണ് ചെയ്തത്, പിന്നീട് നമ്മുടെ പാർലമെന്റ് വേണ്ടി വന്നു ഈ രീതിയിലുള്ള കരിനിയമങ്ങളെ പിൻവലിക്കുവാൻ വേണ്ടി. ഇന്നും ഏതാണ്ട് ഈ കരിനിയമങ്ങൾക്ക് സമാനമായ നിയമം, ഇതിനു ചോദ്യത്തിൽ ഉന്നയിച്ച രീതിയിലുള്ള നിയമം നിലനിൽക്കുകയാണ് നാട്ടിൽ. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇതൊരു മതങ്ങളുടെ മാത്രം പ്രശ്നമായിട്ടല്ല വരുന്നത്, മറിച്ച് രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള ആളുകളെ അടക്കം, ഇല്ലെങ്കിൽ ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്ന അരുന്ധതി റോയ് തൊട്ട് വിനായക് സെൻ വരെയുള്ള സ്വതന്ത്ര ബുദ്ധിജീവികളെ അടക്കം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസം ഉച്ചത്തിൽ ഉന്നയിക്കുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമെതിരെ, അത് ഇന്ന് മതനെയാകാം, നാളെ മറ്റൊരു ഹൈന്ദവ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാകാം, മറ്റന്നാൾ അത് മറ്റൊരു കോൺഗ്രസ് നേതാവാകാം, ഇല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാകാം, ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ, ഒരു തുടർ പ്രക്രിയ, ജനാധിപത്യത്തിന്റെ എതിരായിട്ടുള്ള ഒരു തുടർ പ്രക്രിയ, അല്ലെങ്കിൽ ഭീകരവാദത്തിന്റെ പേരിൽ വരുന്ന നിയമം തന്നെ മറ്റൊരു തരം ഭീകരവാദമായി മാറുന്ന അവസ്ഥ, അത് ജനാധിപത്യത്തിന്റെ അടിത്തറ തകർക്കും, അത് ജനാധിപത്യത്തിന്റെ അസ്ഥിവാരമില്ലാതാക്കും. അതാണ് വാസ്തവത്തിൽ ഈ ജാമ്യനിഷേധത്തിലൂടെ പ്രതികരിക്കുമ്പോൾ നാം വാസ്തവത്തിൽ ആ രീതിയിലുള്ളൊരു ഭാവി ഇന്ത്യക്ക് ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അല്ലാതെ മദനിയുടെ ഭൂതകാലത്തിൽ അദ്ദേഹം ചെയ്ത തെറ്റുകളെ ആക്ഷേപിച്ചുകൊണ്ട് തന്നെയാണ് നാം വാസ്തവത്തിൽ മദനിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്നത്തെ അവസ്ഥയിൽ നിലകൊള്ളുന്നത്. അത് രണ്ടും പരസ്പര പൂരകമാണ്, അല്ലാതെ പരസ്പര നിഷേധമല്ല. എം ജി രമേശ്, കഴിഞ്ഞ ദിവസം താക്കറെയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ ഹർത്താലിന്റെ പേരിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ ചില പെൺകുട്ടികൾ അറസ്റ്റിലായ സംഭവം ഓർക്കുന്നുണ്ടാവും. ഇത് ഒരു കരിനിയമത്തിന്റെ ഫലമായിട്ടുണ്ടായതാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. ഇങ്ങനെ